Hello. So welcome to the class 2 of the bridge course. We will see about the programming basics today. Appo C programming inde basics aanu parayan uddeshikkunnathu. C programming nu parayumbo C is a high level language. C is a high level language. Appo adinathu English like words okke undavu. Print of, scan of angane ulla English like words ulla language aanu. High level language. High level language, using a compiler, we will be converting this high level language to low level language, which is understandable by the computer. Computer is 1010 combination. Binary compiler will convert this high level language to low level language. C program into compiler, C compiler will convert this C program to low level language. Okay. Now, C program, first of all, we have to write this hash include portion, that is hash include stdio.h. So I am including this file, right? Print of scanf functions in the definition of the file another stdio.h standard input output dot header file. Now, this header file include a print of scan of standard input output functions in the definition on all the now I am writing the main function. So int main no main function agathana alli main function ninnana execution start here. So execution start from the main function for opening closing curly bracket nagathana main function nagathulla body kodukka appo idinagathu actually I am going to declare a variable int a comma b rendu variables declare cheyanu variables nalladu variables are named memory locations. Memory location is the name of the variables. Then RAM, random access memory. Locations in the name of the variable naming. Variables are named locations. Int another variable declaration means in that area, our RAM in the area, in this story, we can store numbers without point and integers. Numbers without points can be stored in this A and B. And locations are pair A, B. Variable names can be anything. It should start with a character. Space in long badilla, space in bagarin, we can use underscore. Variables in the start with a character A1, B1, Mark 1, English, then meaningful names. Int AB means I am declaring two variables for storing integer values. Okay. A is equal to 10 in the then A in the period in the 10 in the value story. B is equal to 20 over than B care take 20 story. A and B. Okay. A and B contains now two values. A equal 10, B equals 20. Then where we would go for add for storing the answer of this sum. I am using as C is equal to A plus B. Now this is assignment operators. 10 is assigned to A, 20 is assigned to B, A plus B, A pattern B is like, A plus B is 30, 30 is assigned to C. Our right hand on the salam, right side on the salam, on the expression evaluation rainbow, that is stored to C. Okay. Now C has the value. This C is going to be print A. Printing is for, now A and B and C memory. നമുക്ക് പ്രിന്റ് ചെയ്യുമ്പോഴാണ് മെമ്മറിക്കകത്ത് നിന്ന് സ്ക്രീനകത്ത് വരിക. അപ്പോൾ അതിനുവേണ്ടി ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നു, പ്രിന്റ് എഫ് എന്നൊരു ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. പ്രിന്റ് എഫ് ഒരു ഫംഗ്ഷൻ, അപ്പോൾ അതിന് ഓപ്പണിംഗ് ക്ലോസിംഗ് ബ്രാക്കറ്റ്സ് ഉണ്ടാവും.
ബ്രാക്കറ്റിനകത്താണ് നമ്മൾ കോട്സിനകത്ത് എന്ത് കൊടുത്താലും അതെന്ത് ചെയ്യും അതുപോലെ തന്നെ എഴുതി വരും ഞാനിപ്പോൾ ദ സം ഓഫ് നമ്പേഴ്സ് ഞാൻ കോട്സിൽ കൊടുത്താൽ ദ സം ഓഫ് നമ്പേഴ്സ് എഴുതി വരും അപ്പോൾ ഞാൻ കഴിഞ്ഞ സം ഓഫ് നമ്പേഴ്സ് ഐ ആം ഗിവിങ് എ സിമ്പിൾ ലൈക്ക് പെർസെൻറ്റേജ് ഡി ആൻഡ് പെർസെൻറ്റേജ് ഡി ഈസ് പെർസെൻറ്റേജ് ഡി ഓക്കെ അപ്പോൾ ഈ പെർസെൻറ്റേജ് ഡി ഈസ് കോൾഡ് ദി ഫോർമാറ്റ് സ്പെസിഫയർ അപ്പോൾ അത് ഇൻഡിജർ ആണെങ്കിൽ നമുക്ക് ഇൻഡിജർ പ്രിൻ്റ് ചെയ്യണമെങ്കിൽ ആ പെർസെൻറ്റേജ് ഡി എവിടെ കൊടുത്തിരിക്കുന്നു അവിടെയാണ് എന്ത് വരിക ആ നമ്പർ സബ്സ്റ്റിറ്റ്യൂട്ട് ആകും ഇനി കോമ ഇടുക എന്നിട്ട് ഇവിടെ മൂന്ന് പെർസെൻറ്റേജ് ഡി കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് ഏതെല്ലാം വാല്യൂസാണോ വരേണ്ടത് ആ വാല്യൂസ് കൊടുക്കുക ഞാനിപ്പോൾ എ കോമ ബി കോമ സി എന്ന് കൊടുക്കും അതായത് എന്താ സംഭവിക്കുന്നത് ഓരോ പെർസെൻറ്റേജ് ഡിക്ക് പകരം ഒന്നാമത്തെ പെർസെൻറ്റേജ് ഡിക്ക് പകരം എ വരും രണ്ടാമത്തെ പെർസെൻറ്റേജ് ഡിക്ക് പകരം ബി വരും മൂന്നാമത്തെ പെർസെൻറ്റേജ് ഡിക്ക് പകരം സി വരും സോ ദി സം ഓഫ് നമ്പേഴ്സ് ടെൻ ആൻഡ് ട്വൻ്റി ഈസ് എന്ന് പറഞ്ഞ ആൻസർ വരും ഓക്കെ സോ പ്രിൻ്റ് ഫീസ് ഫോർ പ്രിൻറ്റിങ് ദ പ്രിൻറ്റിങ് എഴുതി പ്രിൻറ്റിങ് വേരിയബിൾ നെയിം ആണെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്യണം നമുക്ക് ഒരു ഫോർമാറ്റ് സ്പെസിഫയറും കൊടുത്തിട്ട് വേരിയബിൾ നെയിം കൊടുക്കുക അല്ലെങ്കിൽ വെറുതെ കോട്സിൽ കൊടുക്കുകയാണെങ്കിൽ ആ കോട്സിൽ കൊടുത്ത കാര്യം അതുപോലെ പ്രിൻ്റ് വരും ഇപ്പോൾ എന്താ വരിക ദ സം ഓഫ് നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ നമ്പറിൻ്റെ വാല്യൂ വരും ആൻഡ് സെക്കൻഡ് നമ്പറിൻ്റെ വാല്യൂ വരും ഈസ് തേർഡ് നമ്പറിൻ്റെ വാല്യൂ വരും ഓക്കെ വിൽ ട്രൈ ടു കമ്പൈൽ നമുക്ക് സാധ്യം സേവ് ചെയ്യാം അപ്പോൾ ഒരു ആദ്യം ഫോൾഡർ ഉണ്ടാക്കാം ക്രിയേറ്റ് ഫോൾഡർ ഞാൻ ബ്രിഡ്ജ് എന്ന പേരിൽ ഫോൾഡർ ഉണ്ടാക്കി ഓക്കെ അതിനകത്ത് ഞാനിപ്പോൾ സം ഡോട്ട് സി എന്ന പേരിൽ പ്രോഗ്രാം സേവ് ചെയ്തു ഓക്കെ അപ്പോൾ സം ഡോട്ട് സി എന്ന പേര് സേവ് ചെയ്തു അപ്പോൾ ഇത് പ്രോഗ്രാം ഇപ്പോൾ ഞാൻ ആദ്യം പ്രോഗ്രാം ടൈപ്പ് ചെയ്തു സേവ് ചെയ്തപ്പോൾ പ്രോഗ്രാം കൂടെ പോയി പ്രോഗ്രാം ഹാർഡ് ഡിസ്കിൽ സേവ് ആയി അപ്പോൾ അതിൻ്റെ പേര് സം ഡോട്ട് സി എന്നാണ് ഇനി ആ ഒരു ഉബുണ്ടുവിനകത്ത് ഐ ഹാവ് ടേക്കൺ എ ടെർമിനൽ ആപ്ലിക്കേഷനകത്ത് ആക്സറീസിനകത്ത് ടെർമിനൽ എടുത്തു ടെർമിനൽ എടുത്തു അവിടുന്ന് കമ്പയർ ചെയ്യാം കമ്പയർ ചെയ്യുന്ന നമുക്ക് ആ ഫോൾഡറിലേക്ക് മാറണം സോ സി ഡി ബ്രിഡ്ജ് എന്ന ഫോൾഡറിലേക്ക് ചേഞ്ച് ചെയ്തു കാരണം അതിനകത്താണ് പ്രോഗ്രാം ഉള്ളത് ഞാൻ യൂസിങ് ജി പ്ലസ് പ്ലസ് ഇസ് എ കമ്പയർ ഐ ആം കമ്പൈലിംഗ് ജി പ്ലസ് പ്ലസ് പ്രോഗ്രാം നെയിം ഈസ് സം സം ഡോട്ട് സി ഓക്കെ എറേഴ്സ് എന്തെങ്കിലും ഇപ്പോൾ കാണിച്ചാൽ അതായത് കമ്പൈലേഷൻ എറേഴ്സ് അതായത് സി ലാംഗ്വേജിൻ്റെ റൂൾസ് പാലിക്കാതെ നമ്മൾ പ്രോഗ്രാം എഴുതിയെങ്കിൽ ഇപ്പോൾ എറേഴ്സ് കാണിച്ചാൽ ഇപ്പോൾ എറേഴ്സ് കാണിച്ചിട്ടുള്ള കാരണം എന്താണ് പ്രോഗ്രാം ഈസ് ഓക്കെ ഇനി എന്ത് ചെയ്യും നമുക്ക് പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ ഡോട്ട് സ്ലാഷ് എ ഡോട്ട് ഔട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ പ്രോഗ്രാം വിൽ എക്സിക്യൂട്ട് അപ്പോൾ ഔട്ട്പുട്ട് നോക്കാം ദ സം ഓഫ് നമ്പേഴ്സ് ടെൻ ആൻഡ് ട്വൻറ്റി ഈസ് തേർട്ടി എന്നുണ്ട് അത് കഴിഞ്ഞ് സെയിം ലൈനകത്ത് വീണ്ടും നമ്മൾ പ്രോംപ്റ്റ് വന്നിട്ടുണ്ട് സോ അതുകൊണ്ട് ഞാൻ കാര്യം ചെയ്യുന്നു അത് ഈ പ്രിൻറ്റിങ് കഴിയുമ്പോൾ നെക്സ്റ്റ് ലൈനിലേക്ക് കൺട്രോൾ പോകണം അതിനുവേണ്ടി എന്ത് പറഞ്ഞ് ചെയ്യാനില്ല ഒരു ലാസ്റ്റ് എന്ത് കൊടുത്താൽ മതി ഒരു സ്ലാഷ് എൻ എന്ന് കൊടുത്താൽ അതെന്ത് ചെയ്യും ഇറ്റ് വിൽ മൂവ് ടു ദി നെക്സ്റ്റ് ലൈൻ ഞാനിപ്പോൾ അത് സേവ് ചെയ്തു ഞാനത് വീണ്ടും കമ്പൈൽ ചെയ്യുകയാണ് ഓക്കെ ഡോട്ട് സ്ലാഷ് എ ഡോട്ട് ഔട്ട് ഓക്കെ നോക്കുക ദ സം ഓഫ് നമ്പേഴ്സ് ടെൻ ആൻഡ് ട്വൻ്റി ഈസ് തേർട്ടി എന്ന് ഓക്കെ അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് കണ്ടു ദ സം ഓഫ് നമ്പേഴ്സ് ടെൻ ആൻഡ് ട്വൻ്റി ഈസ് തേർട്ടി എന്ന് ഔട്ട്പുട്ട് വന്നത് പ്രോഗ്രാം നോക്കുക ഹാഷിംഗ് ലോഡ് എസ് ടി ഡേറ്റ് ഡോട്ട് എച്ച് നടത്തും മെയിൻ ഫംഗ്ഷൻ ഉണ്ട് മൂന്ന് വേരിയബിൾസ് ഉണ്ട് എ പത്ത് ബി ഇരുപത് എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഈ പ്രോഗ്രാം ഞാൻ എത്ര പ്രാവശ്യം എക്സിക്യൂട്ട് ചെയ്താലും ഔട്ട്പുട്ട് എന്തായിരിക്കും ദ സം ഓഫ് നമ്പേഴ്സ് ടെൻ ആൻഡ് ട്വൻ്റി ഈസ് തേർട്ടി എന്നായിരിക്കും ബട്ട് ഐ വുഡ് ലൈക്ക് ടു ഹാവ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നമ്പേഴ്സ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കോമ്പിനേഷൻ ഓഫ് ഇൻപുട്ട് എനിക്ക് വേണം ഓക്കെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻ ഓഫ് ഇൻപുട്ട് എനിക്ക് വേണം ഓക്കെ സോ ഐ നീഡ് ഡിഫറെൻറ്റ് കോമ്പിനേഷൻ ഓഫ് ഇൻപുട്സ് അങ്ങനെ ആകുമ്പോൾ നമുക്കെന്ത് ചെയ്യണം ഇവിടെ നമുക്ക് എയും ബിയും നമുക്ക് കീബോർഡിനകത്ത് നിന്ന് വാങ്ങിക്കാൻ പറയണം എങ്കിൽ മാത്രം നമുക്ക് വാല്യൂസ് നമുക്ക് മാറ്റി ഓരോ പ്രാവശ്യം എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ വാല്യൂസ് മാറ്റി കൊടുക്കാൻ പറ്റുള്ളൂ അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം ഇവിടെ നമുക്ക് എന്ത് പറയാം ഇവിടെ നമുക്ക് സ്കാൻഫ് എന്ന ഫംഗ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കീബോർഡിനകത്ത് വാങ്ങിക്കാം
So scan of node gunu. percentage d comma scan of syntax na adu namaku verde a comma b nu kodutha pora pagaram endu kodukanam pagaram namaku adinde address kodi refer cheyan padana kondu ampersand a comma ampersand b ennu parna adu memory address valiyana a ilekum b ilekum store cheyyu appo scan of percentage d a b nu kodutu വീണ്ടും ഈ വാല്യൂസ് കൊടുക്കേണ്ട ആവശ്യമില്ല അപ്പോൾ ഡ്യൂറിംഗ് എക്സിക്യൂഷൻ എന്ത് ചെയ്യും സ്കാനഫ് ഈസ് എ ഫംഗ്ഷൻ വിച്ച് അക്സെപ്റ്റ്സ് വാല്യൂസ് ഇപ്പോൾ രണ്ട് വാല്യൂസ് കീബോർഡിൽ നിന്ന് വാങ്ങിച്ചിട്ട് എയിലും ബിയിലും സ്റ്റോർ ചെയ്യും നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം ഓക്കെ കമ്പൈൽ ചെയ്യാം ഓക്കെ കമ്പൈൽഡ് ഓക്കെ ഇവിടെ എറർ ഉണ്ട് ഇതുപോലെ എന്താണ് റൂൾസ് പാലിച്ചില്ലെങ്കിൽ സംഭവിക്കും എറേഴ്സ് വരും സോ വി നീഡ് ടു കറക്റ്റ് ദി എറർ എറർ നോക്കിയിട്ട് കറക്റ്റ് ചെയ്യണം ഇവിടെ സെമി കോളം കൊടുത്തിട്ടില്ല കാരണം എറർ അതായത് എല്ലാ ലൈനിൻ്റെ അവസാനം സെമി കോളം വേണം അപ്പോൾ അതൊരു റൂളാണ് അതായത് സെമി കോളം കാണുമ്പോഴാണ് ലൈൻ എൻഡിങ് മനസ്സിലാക്കുന്നത് അതുകൊണ്ട് വി നീഡ് ടു ഗിവ് എ സെമി കോളൻ അറ്റ് ദി എൻഡ് ഓഫ് ദി ഈച്ച് ലൈൻ അത് സേവ് ചെയ്തു അഗെയിൻ കമ്പൈൽ ചെയ്യാം കമ്പൈലേഷൻ കഴിഞ്ഞു ഇനി റൺ ചെയ്യാം റൺ ചെയ്യാൻ നോക്കുക എന്ത് സംഭവിക്കും നോക്കുക ഞാൻ ഒരു ക്ലിയർ എന്ന കമാൻഡ് ഉപയോഗിച്ച് സ്ക്രീൻ ഒന്ന് ക്ലിയർ ചെയ്യാം ഓക്കെ എക്സിക്യൂട്ട് ചെയ്യാം കണ്ടോ ഇതുവരെ വെയിറ്റ് ചെയ്യണം അതായത് എന്താണ് വെയിറ്റിംഗ് ഉള്ളത് ഇപ്പോൾ സ്കാനഫ് വർക്ക് ചെയ്യണം അതായത് ഇറ്റ് ഈസ് വെയിറ്റിംഗ് ഫോർ ദി നമ്പേഴ്സ് ബി എൻഡ് ഞാനിവിടെ 30 എന്ന് കൊടുത്തു ആദ്യത്തെ നമ്പർ 30 ആണ് എയിലേക്ക് പോയേണ്ട പോലെ അടുത്ത നമ്പർ 70 കൊടുത്തു എൻ്റർ കീ അടിച്ചു ഓക്കെ സോ ദ സം ഓഫ് നമ്പേഴ്സ് 30 ആൻഡ് 70 ഈസ് 100 അപ്പോൾ നിങ്ങൾക്ക് നോക്കി മനസ്സിലാവും വീണ്ടും എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ വീണ്ടും ഒരു കേസർ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട് ഞാൻ അടുത്ത നമ്പർ കൊടുത്തു 12 13 ഓക്കെ 25 അപ്പോൾ ഇതിപ്പോൾ എന്താണ് രണ്ട് നമ്പേഴ്സ് കീബോർഡിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട് ഔട്ട്പുട്ട് കാണിക്കുന്നുണ്ട് പക്ഷേ ഈ പ്രോഗ്രാം നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ സ്ക്രീനിനകത്ത് ഒരു മെസ്സേജും വരാത്തതുകൊണ്ട് വി ഡോണ്ട് നോ വാട്ട് ടു ഡു അല്ലേ രണ്ട് നമ്പേഴ്സ് കൊടുക്കണം എന്ന് മനസ്സിലാവാനുള്ള കാരണം എന്താണ് ഞാനിപ്പോൾ പ്രോഗ്രാം എഴുതുകൊണ്ടാണ് സോ വി നീഡ് ടു ഗീവ് പ്രോപ്പർ മെസ്സേജസ് അപ്പോൾ അതിനുവേണ്ടി നോക്കാം എന്തെങ്കിലും നോക്കാം അതായത് ഈ സമയത്ത് വെറുതെ വെയിറ്റ് ചെയ്യാതെ ഒരു മെസ്സേജ് കാണിച്ചാൽ അതെന്താവും യൂസർ ഫ്രണ്ട്ലി ആവും അപ്പോൾ ഞാൻ കാര്യം ചെയ്തു ആദ്യം ഞാൻ എൻ്റെ ഒരു യൂസിങ് എ പ്രിൻ്റ് എഫ് ഐ ആം പ്രിൻറ്റിങ് എ മെസ്സേജ് ദിസ് പ്രോ ഞാൻ ഇപ്പോൾ ക്യാപ്ഷൻ കൊടുക്കാം ദിസ് പ്രോഗ്രാം ആഡ്സ് ടു നമ്പേഴ്സ് ഒരു സ്ലാഷൻ കൊടുത്താൽ മാത്രമേ നെക്സ്റ്റ് ലൈനിലേക്ക് വരുള്ളൂ അപ്പോൾ ഞാനത് സ്ലാഷൻ കൊടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും ഇപ്പോൾ നമ്മൾ കോഡ്സിനകത്ത് എന്ത് കൊടുത്തോ അത് സ്ക്രീനിൽ അതുപോലെ എഴുതി വരും അപ്പോൾ എന്താ വരുന്നത് ദിസ് പ്രോഗ്രാം ആഡ്സ് ടു നമ്പേഴ്സ് വന്നു ഇനി എന്താ നമുക്ക് വരേണ്ടത് അതായത് രണ്ട് നമ്പേഴ്സ് എൻ്റർ ചെയ്യാൻ പറഞ്ഞാൽ മാത്രമേ നമുക്കത് യൂസർ ഫ്രണ്ട്ലി ആവുള്ളൂ അപ്പോൾ ഞാൻ വീണ്ടും എന്ത് കാര്യം ചെയ്യുന്നു പ്രിൻ്റ് എഫ് എന്ന് കൊടുത്തിട്ട് എന്ത് കൊടുക്കുന്നു ഇങ്ങനെ കുറച്ച് സ്റ്റാർ കൊടുക്കട്ടെ അതായത് എൻ്റെ അണ്ടർലൈൻമെന്റ് കൊടുക്കാം അത് ഓക്കെ മനസ്സിലായിട്ടോ അതായത് എൻ്റെ താഴെ ഒരു സ്റ്റാറിൻ്റെ അണ്ടർലൈൻ വരും വീണ്ടും ഞാൻ കഴിഞ്ഞ് ഞാൻ പ്രിൻ്റ് എഫ് നോക്കുന്നു അവിടെ എന്ത് ചെയ്യുന്നു എൻ്റർ ടു നമ്പേഴ്സ് രണ്ട് നമ്പേഴ്സ് എൻ്റർ ചെയ്യാൻ പറയുന്നു സ്ലാഷ് അപ്പോൾ ഇത് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ എന്താണ് എൻ്റെ ടു നമ്പേഴ്സ് കാണിക്കും അപ്പോൾ പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുന്ന ആൾക്ക് മനസ്സിലാവും രണ്ട് നമ്പർ കൊടുക്കണം മനസ്സിലാവും അപ്പോൾ അത് ഈ പ്രോഗ്രാം ശരിക്കും ഇൻറ്റിജേഴ്സ് അറപ്പം എന്ത് ചെയ്യുമ്പോൾ ക്യാൻ ഗീവ് ഇൻറ്റിജേഴ്സ് എൻ്റെ ടു ഇൻറ്റിജേഴ്സ് നോക്കാം അതായത് പോയിൻ്റ് നമ്പേഴ്സ് വാങ്ങിക്കില്ല കാരണം വി ആർ യൂസിങ് പെർസെൻറ്റേജ് ഡി ഫ്ലോട്ട് നമ്പേഴ്സ് ആണെങ്കിൽ നമുക്ക് പെർസെൻറ്റേജ് എഫ് ഉപയോഗിക്കണം അതുപോലെ ഇൻറ്റിന് പകരം ഫ്ലോട്ട് ഉപയോഗിക്കണം ഫ്ലോട്ട് എ ബി സി കൊടുക്കുകയാണെങ്കിൽ വി ക്യാൻ അക്സെപ്റ്റ് നമ്പേഴ്സ് ഹാവിങ് പോയിൻറ്റ്സ് അപ്പോൾ സ്കാൻ ഓഫ് പെർസെൻറ്റേജ് പെർസെൻറ്റേജ് എന്നെല്ലാം കൊടുത്തു കഴിയുമ്പോൾ രണ്ട് നമ്പേഴ്സ് വാങ്ങിക്കും സോ ബിഫോർ ദാറ്റ് എൻ്റെ ടു ഇൻറ്റിജേഴ്സ് എഴുതി വരും ഓക്കെ നോക്കാം അഗെയിൻ കമ്പൈൽ ഒന്ന് ക്ലിയർ ചെയ്യാം അഗെയിൻ കമ്പൈൽ ചെയ്യുന്നു ഓക്കെ എറേഴ്സ് ഇല്ല എക്സിക്യൂട്ട് ചെയ്യാം ഓക്കെ അവിടെ നമ്മൾ ഒരു സ്ലാഷനും കൊടുക്കാൻ മറന്നു പോയതുകൊണ്ട് മോൾഡ് വന്നു അപ്പോൾ നമുക്കത് മാറ്റി കൊടുക്കാം ഇത് ഒന്ന് എക്സിക്യൂഷൻ കഴിഞ്ഞോട്ടെ സോ എൻ്റെ ടു ഇൻറ്റിജേഴ്സ് അതായത് ഈ സ്റ്റാർ കഴിഞ്ഞ് സ്ലാഷൻ കൊടുത്തിരുന്നെങ്കിൽ ഇത് താഴെ വന്നേനെ ഓക്കെ
ഞാൻ രണ്ട് നമ്പേഴ്സ് കൊടുത്തു, പന്ത്രണ്ടും പതിമൂന്നും കൊടുത്തു. സം ഓഫ് നമ്പേഴ്സ് 12 and 13 is 25 വന്നു. നമുക്കത് സ്ലാഷും കൊടുക്കാം. ഇവിടെ സ്ലാഷും കൊടുക്കാത്തത് കൊണ്ടാണ് ഇതുകൂടി സെയിം ലൈനിൽ വന്നത്. സ്വയം ചെയ്യും സ്ലാഷിന് ഹിയർ സേവ് ചെയ്തു ഒന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, കമ്പൈൽ ചെയ്തു എക്സിക്യൂട്ട്. ഓക്കെ, ദിസ് പ്രോഗ്രാം ആഡ്സ് ടു നമ്പേഴ്സ്. അത് രണ്ട് പ്രിന്റ് എഫ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി എൻ്റെ ടു ഇൻറ്റിജേഴ്സ് 11 കൊടുത്തു, 14 കൊടുത്തു, 25. ദ സം ഓഫ് നമ്പേഴ്സ് 11 and 14 is 25. ഞാൻ വീണ്ടും എക്സിക്യൂട്ട് ചെയ്തു. എനിക്ക് എന്ത് ചെയ്യാം, വീണ്ടും വേറെ നമ്പേഴ്സ് കൊടുക്കാം, 45, 67. ഓക്കെ, വീണ്ടും എക്സിക്യൂട്ട് ചെയ്ത് നമ്പേഴ്സ് മാറ്റി കൊടുക്കാം, 230, 234, 5, 5, 6, 7, 8. ഓക്കെ, അപ്പോൾ ഈ പ്രോഗ്രാം ഇപ്പോൾ എന്താ, ഈ പ്രോഗ്രാം ഇപ്പോൾ യൂസർ ഫ്രണ്ട്ലി ആയി. ഈ പ്രോഗ്രാം എന്താണ്, എല്ലാ നമ്പേഴ്സ് ആഡ് ചെയ്യുന്ന പോലെ, അതായത് എല്ലാ നമ്പേഴ്സ് മീൻസ് ഇൻറ്റിജർ ലിമിറ്റ്. ഇൻറ്റിജർ എന്ന് പറയുമ്പോൾ 2 ബൈറ്റ്, 16 ബിറ്റ്, 16 ബിറ്റ് കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സിനകത്ത് നമുക്ക് ഏത് നമ്പേഴ്സും കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ വീണ്ടും സൈസ് കൂട്ടണമെങ്കിൽ നമുക്ക് ഇൻറ്റിന് പകരം എന്ത് ഉപയോഗിക്കാം, ലോങ് ഇൻറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വി ക്യാൻ യൂസ് ഹയർ നമ്പേഴ്സ്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിനകത്ത് വരുന്ന ഇൻപുട്ട് റേഞ്ച് എന്താണോ ആ റേഞ്ച് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വി ക്യാൻ യൂസ് ഇൻറ്റ് അല്ലെങ്കിൽ ലോങ് ഇൻറ്റ് അല്ലെങ്കിൽ അതെല്ലാം ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഐ തിങ്ക് യു ആർ നൗ യു ഹാവ് അണ്ടർസ്റ്റാൻഡിങ് അബൌട്ട് ദിസ്. പ്രിൻ്റ് എഫിനെ കുറിച്ചും സ്കാനഫിനെ കുറിച്ചും മനസ്സിലാക്കി കഴിയുന്നു. സോ പ്രിൻ്റ് എഫ് ഈസ് ഫോർ പ്രിൻറ്റിങ് സംതിങ് ഓൺ ദി സ്ക്രീൻ, ഷോയിങ് ഡിസ്പ്ലേയിങ് സംതിങ് ഓൺ ദി സ്ക്രീൻ. സ്കാനഫ് ഈസ് ഫോർ ഗെറ്റിംഗ് വാല്യൂ ഫ്രം കീബോർഡ്. അപ്പോൾ ഈ പ്രിൻ്റ് എഫും സ്കാനഫും എല്ലാം വർക്ക് ചെയ്യാൻ കാരണം എന്താണ്, ഈ ഒരു ഫയല് ഹെഡർ ഫയൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാണ്. ഈ ഹെഡർ ഫയൽ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും, ഈ പ്രിൻ്റ് എഫും സ്കാനഫും എന്ത് ചെയ്യും, അൺനോൺ സിമ്പിൾ അല്ലെങ്കിൽ അൺനോൺ എന്ന് കാണിക്കും. പ്രിൻ്റ് എഫും സ്കാനഫും എന്താണെന്ന് അറിയില്ല പറയും. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഹെഡർ ഫയലിൻ്റെ ആവശ്യം. അപ്പോൾ ഈ സിൻടാക്സ് കൃത്യം മനസ്സിലാക്കുക, ആദ്യം ഹെഡർ ഫയൽ, അതിനുശേഷം മെയിൻ ഫംഗ്ഷൻ തുടങ്ങുന്നു, ഓപ്പണിംഗ് ക്ലോസിംഗ് ബ്രാക്കറ്റിനകത്താണ് എല്ലാ കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു എന്താണ് ബേസിക് സി പ്രോഗ്രാമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുക, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഓക്കെ, വാട്സപ്പ് വഴി ചോദിക്കുക, ഞാൻ റിപ്ലൈ ചെയ്യാം. ഓക്കെ, ഇന്നൊരു ഹോംവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹോംവർക്ക് എന്നുള്ളത് പ്രോഗ്രാം ടു അക്സെപ്റ്റ് 3 മാർക്സ്, 3 മാർക്ക് അക്സെപ്റ്റ് ചെയ്യുന്നു. ഫൈൻഡ് ദ ടോട്ടൽ മാർക്സ്, ടോട്ടൽ കാണണം. പിന്നെ ഫൈൻഡ് അല്ലെങ്കിൽ ഗിവ് മോഡറേഷൻ ഓഫ് 10% മാർക്സ്. ആ ടോട്ടലിൽ 10% മാർക്ക് മോഡറേഷൻ കൊടുക്കുക. ദെൻ ഷോ ദി ഔട്ട്പുട്ട്സ്, ഷോ ദി ഔട്ട്പുട്ട്സ്. നിങ്ങൾ ക്വസ്റ്റ്യൻ ഹോംവർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ കൂടി പ്രോഗ്രാം എഴുതി നോക്കുക. അതായത് പ്ലസ്സിന് പകരം നിങ്ങൾക്ക് എന്ത് ചോദിക്കാൻ യൂസ്, പ്ലസ്സിന് പകരം മൈനസ് ഇൻറ്റു ഡിവൈഡ് ബൈ. ഇൻറ്റു മീൻസ് സ്റ്റാർ ആണ്, ഡിവൈഡ് ബൈ മീൻസ് ഫോർവേഡ് സ്ലാഷ് ആണ്. അപ്പോൾ ഇതിനകത്ത് യു ഷുഡ് ബി ഏബിൾ ടു, യു ബി ഏബിൾ ടു ഡു ഡിവിഷൻ ഓൾസോ, മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷനിൽ അതിനകത്ത് വരും. അപ്പോൾ 10+ ടോട്ടൽ കണ്ടുപിടിക്കുക, 3 മാർക്ക് വാങ്ങിക്കുക, ടോട്ടൽ കണ്ടുപിടിക്കുക, അതിനകത്ത് മോഡറേഷൻ കൊടുക്കുക, ടോട്ടൽ മാർക്കും കാണിക്കുക, അതുപോലെ മാർക്സ് വിത്ത് മോഡറേഷനും കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇത് പ്രോഗ്രാം എഴുതി നോക്കുക, ഡൗട്ട്സ് ഇനി ചോദിക്കാം. ഓക്കെ, സോ വൈൻഡപ്പ് ചെയ്യാം. താങ്ക് യു.